റാണി, ഈ തൊഴിലിൽ ഒരു വർഗം മാത്രമേ ഉള്ളൂ, ആണും പെണ്ണും അല്ലാത്തൊരു ഇതും കൂടെ വർഗമുണ്ട്. ഉള്ളത് ആണും പെണ്ണും ആണീച്ചുണ്ട് പെണ്ണീച്ചുണ്ട്, ഇതിന് റാണിയും കൂടെ മൂന്നാമത് ഈച്ച കൂടെ ഉണ്ട്. മൂന്നാമത് ഈച്ച, അതാണ് റാണി. അത് ഒരു കൂട്ടിൽ ഒരെണ്ണേ പാടുള്ളൂ, ഒരെണ്ണോ ഉണ്ടാവുള്ളൂ. അത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഒരെണ്ണത്തിൽ കൂടുതൽ വന്നാൽ അടുത്ത് വന്നു കഴിഞ്ഞാൽ അത് കുറേ ഈച്ച കൊണ്ട് ഒരു റാണി കൂടുതൽ വെളിയിൽ പോകും, പുറത്ത് പോകും. അന്നേരം നമുക്ക് നമ്മുടെ ഈച്ച കോളനി നഷ്ടപ്പെടുകയാണ്. അതിനെ തിരിച്ചറിയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ആ റാണി ഏറ്റവും വലുതായിരിക്കും. വലുതാണ്, ഏറ്റവും വലുതായിരിക്കും. നമുക്ക് ഒറ്റ മുറ തന്നെ എപ്പോൾ പറ്റി തുറന്ന് നോക്കി ഏതെങ്കിലും ഫ്രെയിം എടുത്ത് നോക്കിയാലും അപ്പം തന്നെ അറിയാൻ പറ്റും റാണി ഏതാന്ന്. അതുപോലെ ഞാൻ സാധാരണ ഈച്ചേനേക്കാൾ ഒരു മൂന്നിരട്ടി വലിപ്പം കൂടുതലുണ്ട്. നല്ല നീളവും നല്ല നല്ല ശരീര കൊഴുപ്പും ഒക്കെ ഉള്ള ഇതാണ്. എടുത്തോണ്ടിരാ പാടെ ടിക്കായിട്ടിരിക്കുക. അവർക്ക് ദേഷ്യക്കൂടുതല. ഏറ്റവും പതുക്കെ ഈ സാധനം ചെയ്യാവുള്ളൂ, ഏറ്റവും നോർമലായിട്ട്. നമ്മൾ സ്പീഡ് ഒരു കാരണവശാലും എടുത്താൽ കൊത്തു കിട്ടും എന്നുള്ള ഉറപ്പാണ്. അത്യാവശ്യത്തിന് നോക്കി കാണുക. ില്ല ചില പ്രാവശ്യം നോക്കി കാണാൻ ഭയങ്കര പാടാ. എന്നിട്ട് മുഴുവൻ തേന നമ്മൾ കൊടുക്കുന്നത് നിറച്ച് വെക്കുന്ന നല്ല തേനിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ടല്ലേ. തേന നമ്മൾ കൊടുക്കുന്ന തീറ്റ അവര് കൂട്ടി വെച്ചിരിക്കുന്നതാ. ഇതിനകത്ത് നല്ല മുട്ടകൾ ഒരുപാടുണ്ടല്ലോ, ഒത്തിരി ഇറങ്ങിയിട്ടില്ലാത്ത പോലെ ഇരിക്കുന്നു. അത് ഇറങ്ങി വരുന്ന ഇറങ്ങുന്നേ ഉള്ളൂ. അത് 21 ദിവസം വേണം ഒരു മുട്ട ഇട്ട് ഇറങ്ങി വരണമെങ്കിൽ. ഇക്കൊല്ലം വലിയ ശരിയാകുന്ന പ്രശ്നമില്ല. എന്ന് വെച്ചാൽ ഈച്ചയ്ക്ക് മുമ്പേ രോഗമാണ്. നമുക്ക് വെട്ടിയെടുക്കും പറയാം. ഓ, ഒരു കർഷകനെല്ലാം കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അറിയാം, വെട്ടിയെടുക്കും പറയാം. ഇതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും മെഡിസിൻസ് കാര്യങ്ങൾ നമ്മൾ നൽകാറുണ്ടോ? ഇല്ല, ഇതിന് എന്ത്, ഞാൻ ഈ പാനീയം ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഈ പഞ്ചസാര ലായനി ഉണ്ടാക്കും. പഞ്ചസാര ലായനി ഉണ്ടാക്കുമ്പം തുളസി ഇലയും പച്ചമഞ്ഞളും കൂടെ അതിനകത്ത് ഇട്ടേക്കും. എന്തിനാണ് അത്? ഈ രോഗത്തിനല്ല, പ്രതിരോധശേഷി അതുണ്ടാകാൻ നല്ലതാണ്. ഓരോരുത്തരിങ്ങനെ പറഞ്ഞ് ചെയ്യുന്നതുകൊണ്ട് എല്ലാ പ്രാവശ്യം ഉണ്ടാക്കും. ആഴ്ചയിലൊന്ന് കൊടുക്കും, ഒരു പ്രാവശ്യം തീറ്റ കൊടുക്കും എല്ലാ ആഴ്ചയിലും. ഇതുണ്ടോ ഈച്ച? ഇത് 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 ഉണ്ടോ? വലുത് ഉണ്ടോ? എന്നോട് കാണിച്ചാൽ നന്നായിരിക്കും. ഈ പുസ്തകം ഇത് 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 റാണി. അതാണ് റാണി. അത് അത് തന്നെ. അത് ഇച്ചിരി വലിപ്പം കൂടിയത്. ഇതാണ് ഇപ്പൊ കിട്ടില്ല.
റാണീച്ചനെ കിട്ടാൻ ഇച്ചിരി പാടാണ്. ഇതാണ് അതാണ് റാണീച്ച, ഇച്ചിരി വലിപ്പ കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ റാണീച്ചേനെ കണ്ടു, ഒരുപാട് സമയമെടുത്താണ് റാണീച്ചേനെ കണ്ടുപിടിക്കാൻ സാധിച്ചത്. രണ്ട് മൂന്ന് പെട്ടികൾ ഞങ്ങൾ എടുത്ത് കാണിച്ചു, പക്ഷേങ്കിൽ നിങ്ങൾ കണ്ടോ എന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്ക് തന്നെ ഒരു അറിവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കും കൂട്ടം കൂടിയാണ് റാണീച്ച മറ്റു ഈച്ചകളുടെ ഉള്ളിൽ നിൽക്കുന്നത്. ചെറുതാൻ പെട്ടി ഈച്ച ഇറങ്ങുന്ന കാണാൻ, ചെറുതെന്ന് പറയണ പോലെ തന്നെ തേന് നീച്ച ശരിക്കും ചെറുത് തന്നെയാണ്. ചെറിയച്ച ചെറിയച്ചയിൽ നിന്ന് എടുക്കുന്ന തേനായതുകൊണ്ടാണ് ചെറുതെന്ന് കൂടുതലായിട്ട് ഇതിനെ പറയുന്നത്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, വീട്ടിൽ കാരണവന്മാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഈ ഇതുപോലെ കമ്പിലല്ല വെച്ചിരിക്കുന്നത്, അതൊക്കെ കെട്ടിത്തൂക്കിട്ട് നമുക്ക് കെട്ടിത്തൂക്കാൻ വാർക്ക വീടൊക്കെ ആകുമ്പം കെട്ടിത്തൂക്കാനുള്ള ഇതൊക്കെ കുറവാണ്, കുറവാണ്. അപ്പം ഇതിങ്ങനെ കാലയിൽ വെച്ചാൽ മതി, ഈ തേൻ്റെ ഒപ്പം ഇരുന്നോളും. ഇത് എത്ര നാളെടുക്കും ചെറുതേൻ ആവാൻ? ഇത് ഒരു വർഷത്തിന് ഒരു പ്രാവശ്യം എടുക്കുള്ളൂ. എടുക്കുള്ളൂ. അപ്പോൾ വൻതേന? വൻതേന എടുക്കുന്നതും ജനുവരി മുതൽ, ജനുവരി അല്ല ഒരു പകുതിയൊക്കെ ആകുമ്പോഴത്തേനും എടുക്കാറാവുള്ളൂ. ജനുവരി ഫെബ്രുവരി മാർച്ച് സീസൺ വെച്ചാണ് ഇത്. പക്ഷേ ഒരു വർഷം കറക്റ്റായിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. കിട്ടുള്ളൂ. ചോദിച്ചേട്ടാ, അപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പം ഞാൻ എന്നെ പോലുള്ള പല ആളുകളും പുതിയ ജനറേഷനുള്ള ആളുകളും കൃഷിയോട് താല്പര്യം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മൾട്ടി ലെവലായിട്ടുള്ള പല കമ്പനീസിലും ജോബ് ചെയ്യുന്നവർ ഇതിലേക്ക് ഇറങ്ങുന്നതായിട്ട്, കൃഷി രംഗത്തേക്ക് ഇറങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആദ്യമേ അറിയേണ്ടത് ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ജീവിത മാർഗം ആകുമോ ഇല്ലയോ, നല്ലൊരു വരുമാനം കിട്ടുമോ ഇല്ലയോ എന്നാണ്. അപ്പോൾ സ്വന്തം അനുഭവത്തിൽ നിന്ന് ചോദിച്ചതിൻ്റെ കാഴ്ചപ്പാട്. ശരിയായ രീതിയിൽ നമ്മുടെ സർക്കാർ ഇതിനൊരു വിപണി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇത് സംഭരിക്കാനുള്ള തേൻ സംഭരിക്കാനുള്ള ഇവിടെ നമ്മൾ ഓരോ കടകളിലും ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നു. അല്ലാണ്ട് ചിലപ്പോൾ എല്ലാ വർഷമൊക്കെ നമുക്ക് ഒരു വർഷം ഇരുന്നാൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന തേൻ തീരുന്നുള്ളൂ. തീരുന്നുള്ളൂ. ഒരു വർഷം ഇരുന്നാലും ഒരു വർഷം കൊണ്ട് സാധിക്കുന്നുള്ളൂ. മറിച്ച് ഏതൊരു ഏജൻസി നമ്മൾ മൊത്തമായിട്ട് ചില വിലക്കുറച്ചായാലും എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പമാണ്. അതെ, നമുക്ക് പൈസ കിട്ടുമ്പോൾ ഒറ്റയടിക്ക് കിട്ടിയാലും നമുക്ക് അതിൻ്റെതായ ഗുണമുണ്ടാവുള്ളൂ. ഇന്ന് ഒരു കുപ്പി കിട്ടിയാൽ പിന്നെ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞായിരിക്കും ഒരു കുപ്പി ആരെങ്കിലും ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഒരു വർഷം നമ്മൾ നോക്കിയിരിക്കണം. അതൊരു കർഷകനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. മാർക്കറ്റിംഗ് ആണ് മെയിനായിട്ട്. ഇല്ല, മാർക്കറ്റിംഗ് ഇല്ല, അതിന് മാർക്കറ്റിംഗ് ഇല്ല. നമ്മളിപ്പോൾ ഒരു കടയിൽ കൊണ്ടു കൊടുത്താൽ അവർ രണ്ടോ മൂന്നോ കുപ്പി തരാൻ പറയും, അത് വരും. അത്രയൊക്കെയുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇത് ഏതെങ്കിലും ഒരു സംഭരിക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. അങ്ങനെ ഒരു മാർക്കറ്റിംഗ് കണ്ടെത്തി കഴിഞ്ഞാൽ ഏകദേശം ഒരു 100 പെട്ടി വെച്ചുകൊണ്ട് ഒരു കർഷകന് ഒരു മാസം അതിൽ നിന്ന് ഒരു ആണ്ടിൽ 100 പെട്ടിക്ക് ഒരു 1.5 ലക്ഷം രൂപ, 100 പെട്ടിക്ക് ഒരു 1.5 ലക്ഷം രൂപ. നമുക്ക് കേടൊന്നും ചെയ്യിച്ചയ്ക്ക് കേടൊന്നുമില്ല, രോഗമൊന്നുമില്ല, ന്യായമായിട്ട് കാലാവസ്ഥയൊക്കെ. അതിനിടയ്ക്ക് നമുക്ക് മാർച്ചൊക്കെ ആകുമ്പോഴത്തേന് ഫെബ്രുവരി മാർച്ച് ഇടയ്ക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ആ വർഷത്തെ തെൻ പോയി, പിന്നെ ഇല്ല, തെൻ കിട്ടുകയില്ല. അങ്ങനെ കഴിഞ്ഞ വർഷം അതുപോലെ മഴ പെയ്ത് പോയി. അത് കഴിഞ്ഞ് പിന്നെ മഴ തുടരെ പെയ്തില്ലാത്തതുകൊണ്ട് 1-2 പ്രാവശ്യം കൂടെ എടുക്കാൻ കിട്ടി. ഏകദേശം 1.5 ലക്ഷം രൂപ വരെ ലഭിക്കുമെന്നാണ് പറയുന്നത്. 1.5 ലക്ഷം, 100 പെട്ടി ഉണ്ട്, 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലൊക്കെ കിട്ടും. മുകളിൽ കിട്ടും. ഒരു 1000 പെട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു വർഷത്തിൽ ഒരു 10-15 ലക്ഷം രൂപയെങ്കിലും നമുക്ക് മാർക്കറ്റിംഗ് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കും. അപ്പോൾ ഏകദേശം നമുക്ക് കുറഞ്ഞത് ഈ IT മേഖലയിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാളും കൂടുതൽ ഏകദേശവും കുറഞ്ഞത് ഒരു മാസം ഒരു 1.5 ലക്ഷം രൂപ വരെ നമുക്ക് സമ്പാദിക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരാണ്ടിൽ നമുക്ക് കിട്ടുന്ന വരുമാനമാണ്. വരുമാനം എന്ന് പറഞ്ഞാൽ ഇതിന് സീസൺ എന്ന് പറഞ്ഞാൽ ആകെ 2 മാസം കൊണ്ട് തേൻ്റെ നമ്മൾ ഉൽപ്പാദനം തീരും. പിന്നെ നമ്മൾ അതിന് ഈച്ച വളർത്തുകയാണ്. പിന്നെ നമ്മൾ ഈ ബാക്കിയുള്ള 10 മാസവും ഈച്ചേനെ നോക്കണം. 10 മാസം നമ്മൾ ഈച്ചേനെ നോക്കണം. അപ്പോൾ ബാക്കി 2 മാസമാണ് നമുക്ക് അതിൻ്റെ 2 മാസം കൊണ്ട് നമുക്ക്. ഇപ്പം ഞാൻ എടുക്കുകയാണെങ്കിൽ ഒരാഴ്ചയിൽ ഇന്നിപ്പോൾ ഒരാഴ്ച എടുത്താൽ പിന്നത്തെ ആഴ്ച ആകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാറാകും. ജനുവരി ഫെബ്രുവരി ആണ് സീസൺ. സീസൺ മാർച്ച്, ചിലപ്പോൾ മാർച്ചിൽ മഴ പെയ്യൊന്നും പെയ്യാതെ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ മാർച്ചിൽ 1-2 പ്രാവശ്യം എടുക്കാം. ചിലപ്പോൾ ഇത് ഞാൻ 10 പ്രാവശ്യമൊക്കെ ഒരു വർഷം എടുത്ത് ഇതുണ്ട്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം തന്നെ എടുക്കുമായിരുന്നു. ഈ മഴ പെയ്യുമ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടാകും? മഴ പെയ്യുമ്പോൾ നമ്മുടെ റബ്ബറിലുള്ള തേൻ ഉൽപ്പാദനം നിന്ന് പോകും. ഉൽപ്പാദനം നിന്ന് പോകും. നമ്മുടെ
തേനീച്ചയുടെ ഉൽപ്പാദനത്തിന് ബാധിക്കും. ബാധിക്കും, ശരിക്കും ബാധിക്കും. മഴ പെയ്താൽ ഇല്ല, അത് ഞാൻ കിട്ടില്ല. പിന്നെ നല്ലൊരു ബാധ്യത. വേനൽക്കാലത്ത് അതെങ്കിലും രൂക്ഷമായ വേനൽക്കാലത്ത് എന്തെങ്കിലും വിഷയങ്ങളുണ്ട്? വേനൽക്കാലത്ത് വലിയ വിഷയമൊന്നുമില്ല. വെച്ചിട്ട് നമ്മൾ ഷെയ്ഡൊക്കെ കൊടുത്ത് മുകളിൽ എന്തെങ്കിലും ചാക്കൊക്കെ ഇട്ട് കൊടുത്ത് മൂടി പെട്ടിയുടെ മുകളിൽ ഒരുപാട് ചൂടടിക്കാതിരിക്കുക. പെട്ടിക്കുള്ള കുഴപ്പമില്ല, അല്ലാണ്ട് റബ്ബറിൽ നിന്നും വരുന്ന തേൻ കുറവില്ല. അപ്പോൾ ഇനി നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോഴത്തേക്ക് ഇനി ആ ഒരു ചോദ്യം കൂടെ ബാക്കിയിരിക്കുകയാണ്. അതാണ്, ഇനി ഈ മേഖലയിലേക്ക് കടന്നു വരുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ കുറച്ച് ടിപ്സ്, ഇല്ലെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഉപദേശം എന്താണ്? ഒരു വീട്ടിൽ നമ്മൾ ഒരു കുറഞ്ഞ നേരം 5 പെട്ടിയെങ്കിലും നമ്മൾ വളർത്തുന്നത് ഏറ്റവും നല്ലതാണ്. കുറഞ്ഞത് നമ്മുടെ വീട്ടിലാവശ്യം നടക്കുക, അതിന് വലിയ ബുദ്ധിമുട്ടില്ല. 1-2 ക്ലാസ് ഇങ്ങനെ തേനീച്ച വളർത്തുന്നതിനെ പറ്റിയുള്ള ക്ലാസ് നടക്കുമ്പോൾ 1-2 പ്രാവശ്യം പോയി, അല്ലെങ്കിൽ അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് ബന്ധപ്പെട്ട 1-2 പ്രാവശ്യം ഒന്ന് പറഞ്ഞു കൊടുത്തൊന്ന് കാണിച്ചു കൊടുത്താൽ നമുക്കത് വേഗം പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ പ്രാക്ടിക്കലാണ്. 1-2 പ്രാവശ്യം ഒക്കെ ചെയ്ത് ഞാൻ ഇത് ക്ലാസ് എന്നെ ക്ലാസ് ഉണ്ടെങ്കിലും ഞാൻ നമ്മുടെ ഇതൊക്കെ ഒത്തിരി ചേട്ടനുണ്ടായിരുന്നു, പുള്ളിക്ക് പറ്റിയുണ്ട്. അവിടെ പോയി പുള്ളിയുടെ കൂട്ടത്തിൽ നടന്ന് കണ്ടുപഠിച്ച് ചെയ്ത് പഠിച്ചതെടുത്തതാണ്. ഓക്കെ, അറിവുകൾ ഒരുപാട് ലഭിച്ചാൽ ഇതിലേക്ക് ഒരു മുന്നോട്ട് മാത്രം കാര്യമില്ല, ഇല്ല പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യണം. ചെയ്ത് പഠിച്ചാൽ മാത്രമേ ഇത് വിജയിക്കുള്ളൂ. അതെന്ത് മേഖലയിലും പിന്നെ നമുക്ക് ഇപ്പം ഒരു പെട്ടി നോക്കേണ്ട ഡേറ്റ് ആയെങ്കിൽ അപ്പോൾ കറക്റ്റായിട്ട് ഇപ്പം എന്താ അത്യാവശ്യം ഉണ്ടല്ലോ ആ പെട്ടി നോക്കിയിരിക്കണം. നോക്കിയില്ലെങ്കിൽ നമുക്ക് ആ പെട്ടി നഷ്ടപ്പെടുകയുള്ളൂ. ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആഴ്ചയിൽ പ്രാവശ്യം പെട്ടി മഴക്കാലത്ത് ക്ലീൻ ചെയ്യണം. പിന്നെ പിരിഞ്ഞു പോകേണ്ട സമയമാകുമ്പോൾ അത് പിരിഞ്ഞു പോകുന്നത് തേനെടുക്കാറാകുന്ന സമയത്താണ് പിരിഞ്ഞു പോകുള്ളത്. പെട്ടി നിറഞ്ഞു കഴിയുമ്പോൾ അടുത്ത പെട്ടിയിലേക്ക് മാറ്റണം. സീസണായി കഴിഞ്ഞാൽ പിന്നെ തേനെടുക്കേണ്ട സമയം കഴിഞ്ഞാൽ പിന്നെ മാറ്റുകയല്ല. ഈ സീസൺ ഈ സമയത്തൊക്കെ ഈ നവംബർ ഡിസംബർ തേനീച്ച വളരുന്ന സമയത്ത് അപ്പോഴാണ് നമ്മൾ പെട്ടി വിഭജിക്കുന്നത്. അതായത് നറുപട്ടി കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അതിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ അത് പുറത്തേക്ക് പോകും. അത് പോകാതിരിക്കാൻ പിരിച്ച് നമ്മൾ ഓൾറെഡി വേറൊരു പെട്ടിയിലാക്കി വെക്കുന്നു. പിന്നെ സീസൺ ആയി കഴിഞ്ഞാൽ ഇപ്പം തേൻ എടുക്കേണ്ട സമയം ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെട്ടി പിരിക്കുകയില്ല. പിരിച്ചാൽ പിന്നെ തേൻ കിട്ടുകയില്ല. പിന്നെ അത് റാണി ഉണ്ടാകാതെ പുതിയ റാണി സെല്ലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ അത് നമ്മളെടുത്ത് റാണി സെല്ലൊക്കെ മാറ്റിക്കളഞ്ഞ് നോക്കിക്കൊണ്ടിരുന്നാൽ മതി. ഒരുപാട് അറിവുകൾ നമ്മൾ അറിവുകളാണ്. അത് ഒത്തിരി പഠിക്കാനുണ്ട്. ശരിക്കും നന്നായി പ്രാക്ടിക്കലായിട്ട് ചെയ്താൽ മാത്രമേ ഇത് നല്ല വിജയമുള്ള ഒരു മേഖലയാണ്. സീസൺ നോക്കണം. റാണി ഇല്ലാന്നുള്ളതിൻ്റെ തെളിവ് അത്. ഈ നീച്ച പുറത്തോട്ടാണെങ്കിൽ വരും, ഇങ്ങനെ വന്നിരിക്കും. റാണി ഇല്ലാതെ റാണി ഇല്ലാതെങ്കിൽ ഇവർ നീച്ച പുറത്തോട്ടാണെങ്കിൽ വരും. ഇപ്പോൾ ജോയിച്ചേട്ടൻ വെറുമൊരു തേനീച്ച കർഷകൻ മാത്രമല്ല, ശരിക്കും ഒരു കർഷകൻ, നല്ലൊരു കർഷകൻ കൂടിയാണ്. പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമുക്ക് വീട്ടിലേക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് ജോയിച്ചേട്ടൻ്റെ സാമീപ്യത്തിൽ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കേട്ടോ ജോയിച്ചേട്ടാ ഇപ്പോൾ ചെയ്തേക്കണേ? ഇവിടെ വെണ്ടയുണ്ട്, പയറുണ്ട്, വഴുതനയുണ്ട്, ചീര, പിന്നെ കോവൽ. ഇത് കോവലാണല്ലേ? ആ, കോവല് ഉണ്ട്. തക്കാളിയുണ്ട്, ഇഞ്ചി കൃഷിയുണ്ട്, വെണ്ടയുണ്ട്, ചീനി, ഇതെല്ലാം ഇവിടെ നമ്മൾ മുറ്റത്ത് തന്നെ ഉള്ള കൃഷിയൊക്കെ ഉള്ളു കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ സാധിക്കും. അതെ, ചെറുതായിട്ട് കോഴി വളർത്തലുണ്ട്. ചെറുതായിട്ട് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുട്ട അങ്ങനെയുള്ളത് കിട്ടാൻ മാത്രം ഉള്ള കോഴി വളർത്തലുണ്ട്. ഇത് തേനെടുക്കുന്ന മെഷീനാണ്. ഇതിനകത്ത് ഇത് നമുക്ക് ഇതിനകത്ത് 4 ഫ്രെയിം ഇടാം. തേനിൻ്റെ ഈച്ചയെ ഊതി മാറ്റിയിട്ട് നമുക്ക് ഫ്രെയിം ഇതിനകത്ത് ഇറക്കി വെച്ച് പിന്നെ നന്നായിട്ട് നല്ല ശുദ്ധമായ രീതിയിൽ കറക്കി കഴിയുമ്പം തേനിൻ്റെ അറകളിൽ നിന്ന് തേൻ തെറിച്ച് ഇതിൽ വീഴും. വീണ്ടും നമുക്ക് അത് ഒന്നുകൂടെ എടുത്ത് തിരിച്ച് വെച്ച് കറക്കി കഴിയുമ്പം ആ ഫ്രെയിം കാലിയായി. അതിനകത്ത് മുഴുവൻ തേനും നമുക്ക് ഇതിനകത്തോട്ട് ഇപ്പം നമ്മുടെ ജാറിനകത്ത് വരും. വീണ്ടും നമുക്ക് ആ റാകൽ വീണ്ടും നമുക്ക് പെട്ടിക്കകത്ത് വെച്ച് ഉപയോഗിക്കാം. അന്നേരം അവർക്ക് ഈച്ചയ്ക്ക് ആ റാകൽ രണ്ടാമത് ഉണ്ടാക്കണ്ട. നമ്മളിത് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് അത്രയും കൂടെ അധ്വാനം കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേഗം തെരുതരുന്ന തേന ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് തേൻ എടുക്കാൻ സാധിക്കും. ഏകദേശം നമ്മുടെ ഫ്രഷ് ജ്യൂസ് ഒക്കെ അടിക്കുന്ന കണക്ക് മിക്സിയിൽ ഈ അറകളിൽ വെച്ചിട്ട് അടിക്കുമ്പോൾ ഇതിലൂടെ ബാക്കി തേനെല്ലാം ഒലിച്ച് ബാക്കി സൈഡിൽ കൂടെ അത് നമുക്ക് സംഭരിച്ച് നമുക്ക് വെക്കാം പറ്റും.
ഇത്രയാണ് നമ്മുടെ ജോയിച്ചേട്ടൻ്റെ വിശേഷങ്ങൾ. ഏതായാലും ജോയിച്ചേട്ടനോട് എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ടെങ്കിൽ ശല്യമില്ലാത്ത രീതിയിൽ നമുക്ക് കോൾ ചെയ്ത് ചോദിക്കാം. അതിനുള്ള നമ്പർ ഈ വീഡിയോയ്ക്ക് താഴെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് മാക്സിമം ട്രൈ ചെയ്യാം. ജോയിച്ചേട്ടന് അറിയുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നതല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആർക്ക് വേണമെങ്കിലും പറഞ്ഞു കൊടുക്കാം. നമ്മൾ അടുത്തൊക്കെ ആണെങ്കിൽ പോയി ചെന്ന് നമ്മളതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം. അങ്ങനെയുള്ള നമുക്കൊരാളെ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യുകയാണെങ്കിൽ അത്രയും ഗുണമുണ്ടല്ലോ. അതെ, പൂർണ്ണമായിട്ട് ഒരു ഹെൽപ്പ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ തേനുകൾക്കും തേനീച്ചകൾക്കും പെട്ടികൾക്കും വേണ്ടിയിട്ട് നമ്മുടെ ജോയിച്ചേട്ടനെ സമീപിക്കാവുന്നതാണ്. ഫോൺ നമ്പർ താഴെ. ഈ വർഷത്തെ സീസൺ തീർന്നു, അതുകൊണ്ട് പെട്ടിയില്ല, തേന ഇഷ്ടംപോലെ ഉണ്ട്. ജോയിച്ചേട്ടനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഏതായാലും നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്.